ഉണ്ടാക്കുന്നത് ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള 1 കിലോ ചിക്കനാണ് എടുത്തത്. പിന്നെ 3 മീഡിയം സൈസിലുള്ള സവോള, 10 പച്ചമുളക്, 3 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ 5 തക്കാളി മീഡിയം സൈസിലുള്ള, പിന്നെ പുതിന ഇല മാത്രമാണ് ഇതിലേക്ക് എടുക്കുന്നത്. കുറച്ച് പുതിന ഇലയും കറാമ്പൂവും പട്ടയും കുറച്ച് കുരുമുളകും എടുത്തത്. 5 സ്പൂണ് തൈര് എടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ 1 ചെറുനാരങ്ങൻ്റെ നീരും, 1 കിലോ അരി എടുത്തിട്ടുണ്ട്, നെയ്ച്ചോറിൻ്റെ അരി. ഇതൊന്ന് കഴുകി വെള്ളത്തിൽ കൊതുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കാനായിട്ടുള്ള പാത്രം നമ്മൾ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഓയില് ഒഴിച്ചെടുക്കാം. കറാമ്പൂവും പട്ടയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കഴിഞ്ഞിട്ട് പച്ചമുളക് ഇട്ടുകൊടുക്കുക. ഇതിലേക്ക് സവോള കൂടെ ഇട്ടിട്ട് ചേർക്കുക. പെട്ടെന്ന് വരുന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി എല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് ഏഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ കാശ് തരുന്ന കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി പൊതിനെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് 3 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മല്ലിപ്പൊടി ഏഡ് ചെയ്യൂല. 1 സ്പൂണ് ഗരം മസാല കൂടെ ഏഡ് ചെയ്തെടുക്കുക. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കുക. കപ്പ് അരി ഉണ്ടായത്, അതിന് 6 കപ്പ് വെള്ളമാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ കപ്പിന് 3 കപ്പ് അരിയാണ് ഉണ്ടായത്. വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്തതിന് ഞാൻ അരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് പാകത്തിന് നല്ലോണം നോക്കണം. ഇല്ലെങ്കിൽ ഒന്നും കൂടെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. അരി കൂടെ ചേർത്തെടുക്കുക. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കിയിട്ടൊന്ന് അടച്ച് വെക്കുക. 10 മിനിറ്റ് ആണെങ്കിലും ഒന്ന് അടച്ച് വെക്കണം. ഒന്നും വറ്റിയിട്ടില്ല, കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് 1-10 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് നോക്കാം. നമ്മുടെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യാം.